മീഡിയാസിലേക്ക് സ്വാഗതം. ഒരേ സമയത്ത് മൂന്ന് സിനിമകളിൽ മമ്മൂക്ക അഭിനയിക്കുന്നു. ഒരു വർഷത്തിൽ മമ്മൂക്കയുടേതായി അഞ്ച് സിനിമകൾ, അഞ്ചും ഗംഭീര സിനിമകൾ എന്ന് തന്നെ പറയാവുന്ന ലെവലിലുള്ള സിനിമകളായി മറന്നു മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഈ വർഷം ആദ്യമായി മമ്മൂട്ടിയുടേതായി ഇറങ്ങിയത് ദ പ്രീസ്റ്റ് എന്ന സിനിമയും അതേപോലെ വൺ എന്ന ചിത്രവുമായിരുന്നു. ദ പ്രീസ്റ്റ് ഒരു ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയായി മാറി, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി മാറി എന്ന് നമുക്ക് പറയാം. ബ്ലോക്ക് ബസ്റ്ററായി മാറി വൺ. അതിന് തൊട്ട് പുറകെ അതിനോടൊപ്പം തന്നെ കടപിടിക്കുന്ന തരത്തിൽ അതിന്റെ തൊട്ട് പിന്നാലെ നിൽക്കുന്ന ചിത്രവുമായി മാറി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നീട് ഇങ്ങോട്ട് വേറെ സിനിമകളൊന്നും വന്നില്ല. ഈ വർഷത്തെ ആദ്യത്തെയും അവസാനത്തെയും ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ദ പ്രീസ്റ്റ് തന്നെയാണ്. 25-ാം തീയതിയോടെ നമ്മുടെ തിയേറ്ററുകളൊക്കെ തുറക്കുന്നു എന്ന് നമുക്കറിയാം. എന്തായാലും അടുത്തതായിട്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, പിന്നീട് ഗ്രീഷ്മപർവം എന്ന സിനിമ മമ്മൂട്ടി അഭിനയിച്ചു, കുഴു എന്ന സിനിമ അദ്ദേഹം അഭിനയിച്ചു. അതിനുശേഷം ഇപ്പോൾ വരാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെതായി മൂന്ന് സിനിമകളാണ്. ഓൾറെഡി രണ്ട് സിനിമകൾ അത് തിയേറ്ററുകളിൽ എത്തുകയും അതിനുശേഷം വന്ന സിനിമകളാണ് നമ്മൾ അഞ്ച് സിനിമകൾ എന്ന് പറയുന്നത്. അഞ്ച് സിനിമകളിൽ ഭീഷ്മപർവത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു, അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് ഡബിങ് കാര്യങ്ങളിലേക്ക് കടന്നു. അതിനുശേഷം പുഴു വന്നു. പുഴുവിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ആക്കി അടുത്തതായി അദ്ദേഹം ജോയിൻ ചെയ്യാൻ വന്നു. പെട്ടെന്ന് നമ്മളൊക്കെ ഒരു സർപ്രൈസ് ഉണ്ടാക്കിയ പോലെ ഏജന്റ് എന്ന സിനിമയാണ്. നാളെ അദ്ദേഹം അതിന് ഹംഗറിയിലേക്ക് എത്തുകയാണ്. ആ ഹംഗറിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ 10 ദിവസത്തെ ഷൂട്ടിംഗ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിന് സെക്കൻഡ് ഷെഡ്യൂളും ഉണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പം ഈ ഒരു സിനിമ കഴിഞ്ഞാൽ അദ്ദേഹം ഒപ്പം തന്നെ അഭിനയിക്കാൻ പോകുന്ന മറ്റൊരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ലിജോ ജോസ് പെല്ലശ്ശേരിയുടെ സിനിമയാണ്. അതിന്റെ ഡേറ്റ് ഏകദേശം നവംബർ 2 പറഞ്ഞിരിക്കുന്നത്. നവംബർ 2 സിനിമ തുടങ്ങി കഴിഞ്ഞാൽ നവംബർ 29 മമ്മൂട്ടിയുടെ അടുത്ത സിനിമ തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് CBI Part 5 ആണ്. നമ്മൾ അനൗൺസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അനൗൺസ്മെന്റ് പോലെ എന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. മമ്മൂട്ടിയുടെ ആ പടം 29 സ്റ്റാർട്ട് ചെയ്യുന്നു. 60 ദിവസോളം ഉള്ള ഒറ്റ ഷെഡ്യൂളിൽ പോകുന്നു എന്ന ആണ് ആ സിനിമയെ കുറിച്ചുള്ള ഡീറ്റെയിൽ. എന്താണെങ്കിലും ഈ മൂന്ന് സിനിമകളും കൂടെ ഒരേ സമയത്ത് തന്നെയാണ് ചിത്രീകരണം. അതായത് ഏജന്റിൽ മമ്മൂട്ടി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഷെഡ്യൂൾ കഴിയുന്നതോടെ തന്നെ LJP യുടെ സിനിമയിലേക്ക് വരുന്നു. അത് പളനിയിലാണ് സിനിമ നടക്കുന്നത്. പളനിയിൽ ആ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മിക്കവാറും അതിന്റെ സെക്കൻഡ്, അതായത് ഏജന്റിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ അതിനിടയിൽ വരും. ആ അതിന് ചിലപ്പോൾ ഒരു 10-15 ദിവസമായിരിക്കാം. അതിനിടയിൽ ഒരു ഗ്യാപ്പിലൂടെ ആയിരിക്കാം അടുത്ത സിനിമ വരുന്നത്. അതായത് CBI ഈ മൂന്ന് സിനിമയെ അടുപ്പിച്ച് മമ്മൂട്ടിയുടെ സിനിമകളായിട്ട് തന്നെ വരികയാണ്. CBI ഒറ്റ ഷെഡ്യൂളിൽ 60 എന്ന് പറയുന്നു. എന്താണെങ്കിലും ഈ മൂന്ന് സിനിമകളും മമ്മൂട്ടിയുടേതായിട്ട് ഒരേ സമയത്ത് മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഈ വർഷം മമ്മൂട്ടിയുടേതായി അഞ്ച് സിനിമകൾ, 2 ഇപ്പോൾ പൂർത്തീകരിച്ചു, 3 ഷൂട്ടിംഗ് പുരോഗമിക്കാൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. ബാക്കി 2 എന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ സിനിമകൾ ഈ വർഷം റിലീസ് ചെയ്തു. അങ്ങനെ മൊത്തം 7 ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ 5 ഈ വർഷം സ്റ്റാർട്ട് ചെയ്ത സിനിമകളാണ്. എന്തായാലും മമ്മൂട്ടി ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആഘോഷം, വലിയ സന്തോഷം എന്ന് തന്നെ പറയാം. കുറെ നാളുകളായിട്ട് മമ്മൂട്ടിയുടെ സിനിമകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളും ഒന്നും കിട്ടാതിരുന്ന ആരാധകർക്ക് ഇനി എണ്ണാൻ പറ്റാത്തത്രയും സിനിമകളാണ് ഇനിയും വരാൻ പോകുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം മമ്മൂട്ടിയുടേതായിട്ടുള്ള. കാരണം വരും ദിവസങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ അടുത്തടുത്ത പടങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ കൂടിക്കൂടി നിൽക്കുന്നു, സാധാരണ നമ്മൾ കാണാറുള്ളത് പോലെ തന്നെ. അപ്പം ആ ഭീഷ്മപർവം എന്ന സിനിമയുടെ മേക്കോവർ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താടിയും മുടിയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു രൂപമായിരുന്നു ഒരു പക്ഷേ ഇത്രത്തോളം ഒരു ഡിലേ കൊണ്ടുവരാനുണ്ടായിരുന്ന കാര്യം. ആ ഒരു സിനിമയുടെ ലുക്കും ഗെറ്റപ്പും ഒക്കെ മാറിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കൊറോണ കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ 10-15 സിനിമകളുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തീർന്ന് അടുത്തടുത്ത പടങ്ങളിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നതായിരുന്നു എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. അതൊക്കെ നടക്കാത്ത കാര്യങ്ങളായിക്കോട്ടെ. അപ്പൊ എന്താണേലും അടുപ്പിച്ച് മൂന്ന് സിനിമകളാണ് മമ്മൂക്ക ഇവിടെ അഭിനയിച്ചു കൊണ്ടിരിക്കാൻ അഭിനയിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ നാളെയോ മറ്റന്നാളായിട്ട് ഏജന്റിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗ്രീൻ മീഡിയാസ്.